നമസ്കാരം. സച്ചാ ഭാരതിലേക്ക് സ്വാഗതം. രാഷ്ട്രത്തിന്റെ വളർച്ചയ്ക്ക് രാഷ്ട്രീയ സുസ്ഥിരത അനിവാര്യമാണെന്ന് നിർമ്മലാ സീതാരാമൻ. 2029 എത്തുമ്പോൾ സാമ്പത്തിക ശക്തിയിൽ ലോകത്തെ മൂന്നാമത്തെ സ്ഥാനം അലങ്കരിക്കുവാൻ ഭാരതത്തിന് കഴിയുമെന്ന് നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യാശ പ്രകടിപ്പിച്ചിരുന്നു. ആ ലക്ഷ്യം സ്വാഭാവികമായി വന്നു ചേരുന്നതല്ലെന്നും നേടിയെടുക്കുവാൻ സുസ്ഥിരമായ രാഷ്ട്രീയ നേതൃത്വവും സുദൃഢമായ നയരൂപീകരണവും അനിവാര്യമാണെന്നും വിദ്യാർത്ഥികളോട് സംസാരിക്കവേ ധനമന്ത്രി പറഞ്ഞു. അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നേടിയെടുത്താൽ മാത്രമേ വളർച്ചയ്ക്ക് ആക്കം കൂട്ടുവാൻ സാധിക്കൂ എന്ന് രാഷ്ട്രീയ നേതൃത്വം അറിയുന്നത് നല്ലതാണ്. വീട്, റോഡുകൾ, മറ്റ് യാത്രാ സൗകര്യങ്ങൾ, കുടിവെള്ളം തുടങ്ങിയവ സുപ്രധാനമായ കാര്യങ്ങളാണ്. രാജ്യം സാമ്പത്തിക ഉന്നതി എന്ന മഹത്തായ ലക്ഷ്യത്തിലേക്ക് കുതിക്കുവാനായി ജനങ്ങളെ പ്രാപ്തരാക്കേണ്ടത് ഇത്തരം അടിസ്ഥാന വികസനങ്ങൾക്ക് ആക്കം കൂട്ടിക്കൊണ്ടാണ്. കോവിഡ് കാലഘട്ടത്തിന്റെ തളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥിതി മാറുവാൻ കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസനത്തിന് ലാക്കാക്കിയുള്ള കർമ്മപദ്ധതികളാണ്. വിഭവ നിർണയവും പരിപാലനവും ഉപയോഗവും അത് കൃത്യമായി വിതരണം ചെയ്യുന്നുണ്ടോ എന്ന് വിലയിരുത്തുകയും ചെയ്യുന്ന സർക്കാരുകൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള വെല്ലുവിളികൾ നിറഞ്ഞ വളർച്ച ലക്ഷ്യം വയ്ക്കാൻ കഴിയൂ. 2 ഇലക്ഷനുകളിൽ പൂർണ്ണ ബഹുമതിയോടെ ജനങ്ങൾ തിരഞ്ഞെടുത്തത് BJP എന്ന രാഷ്ട്രീയ പാർട്ടിയെയായിരുന്നു. കൂട്ടുകക്ഷി ഭരണങ്ങൾ ആശയ വൈവിധ്യങ്ങളുടെ കൂട്ടുകെട്ടായി മാറുന്ന ഇന്ത്യയിൽ ഒട്ടുമിക്ക പദ്ധതികളും പരാജയപ്പെടുന്നത് ഈ കാരണം കൊണ്ടുതന്നെയാണെന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നു. പ്രധാന രാഷ്ട്രീയ കക്ഷിക്ക് തന്നെ ഭൂരിപക്ഷത്തിന് വേണ്ട സീറ്റുകൾ കിട്ടുവാൻ കഴിയുമ്പോൾ അവരെടുക്കുന്ന തീരുമാനങ്ങൾ വ്യക്തവും ഏക ലക്ഷ്യത്തോടെയുള്ളതുമായിരിക്കും. തൽഫലമായി ഇത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ പൂർണമായും ഇല്ലാതെയാകും എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഭാരതം ഇനിയും ഏറെ മുൻപോട്ട് പോകുവാനുണ്ട്. രാഷ്ട്രീയം കരുത്തുറ്റതും നേതൃത്വം ലക്ഷ്യബോധമുള്ളതുമാകുമ്പോഴാണ് വികസനം യാഥാർത്ഥ്യമാകുന്നത്. ജയ് ഹിന്ദ്.